করে। হাই ফ্রেন্ডস, আলাপ মি মাই কোনে চলতে পুতির ভিডিও লাইক স্বাগতম। ഇനത്തൽക്കരം കേക്കാറും മുംബൈ ഇന്ത്യൻസും തമ്മിലായിരുന്നു. ഞങ്ങളെ മത്സരം മുഴുവൻ കണ്ടു. കേക്കാർ 37 റൺസിന് വിജയിക്കുകയാണ്. അതായത് ഈ ഒരു കളി എന്ന് പറഞ്ഞാൽ ബോളിങ്ങിന്റെ ഒരു മത്സരം തന്നെയാണ്. രണ്ട് ടീമിലെയും ബോളർമാരാണ് നല്ല രീതിയിൽ കളിച്ചത്. ബോളിംഗ് പിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ദിനേശ് കാർത്തിക്കിന്റെ ക്യാപ്റ്റൻസി തന്നെയാണ് കെകെആറിനെ വിജയിപ്പിച്ചത്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ടോസ് നേടിയ സ്റ്റീവ് സ്മിത്ത് തെരഞ്ഞെടുത്തത് ബോളായിരുന്നു. അപ്പം കെകെആറിനെ അവർ ബാറ്റിംഗിന് അയച്ചു. ശുഭ്മാൻ ഗില്ലും സുനിൽ നരേനുമായിരുന്നു ഓപ്പണിംഗിൽ. സുനിൽ നരേൻ സാധാരണ അത്ര നല്ലോണൊന്നും അടിച്ചേലില്ല. ഇന്ന് എന്താന്നറിയില്ല, കുറച്ച് നല്ല പോലെ അടിച്ചൊക്കെ ചെയ്തതാണ്. 14 പന്തിൽ 15 റൺസാണ് സുനിൽ നരേൻ എടുത്തത്. പിന്നീട് എത്തിയത് നിതീഷ് റാണ ആയിരുന്നു. നിതീഷ് റാണ അത്യാവശ്യം നല്ല പോലെ കളിച്ചിട്ടുണ്ട്. നിതീഷ് റാണ 17 പന്തിൽ 22 റൺസാണ് എടുത്തത്. കുറച്ച് കഴിഞ്ഞപ്പോ നിതീഷ് റാണ ഔട്ടായി. നിതീഷ് റാണ ഔട്ടായി കഴിഞ്ഞപ്പോ ശുഭ്മാൻ ഗില്ല് ഔട്ടായി 33 പന്തിൽ 47 റൺസ്. പിന്നീട് എത്തിയത് ആന്ദ്രയ റസൽ ആയിരുന്നു. ആന്ദ്രയ റസൽ 14 പന്തിൽ 24 റൺസ് ആണ് എടുത്തത്. എന്നാൽ പെട്ടെന്ന് തന്നെ ആന്ദ്രയ റസൽ ഔട്ടായി. ദിനേശ് കാർത്തിക്കിന് അധികമൊന്നും നേടാൻ കഴിഞ്ഞില്ല. 1 റൺ ദിനേശ് കാർത്തിക്കും പോയി. അതിനുശേഷം ഓയിൻ മോർഗാൻ ഒരു വശത്തുനിന്ന് കളി തുടങ്ങി. മറുവശത്ത് കൂട്ടിനെത്തിയ ബാറ്റ് കമ്മിൻസ് 12 റൺസും എടുത്ത് പെട്ടെന്ന് തന്നെ ഔട്ടായി. അവസാനം ഓവറിൽ കളിയിൽ ഔട്ടായി. ഓയിൻ മോർഗൻ 23 പന്തിൽ 34 റൺസാണ് എടുത്തത്. കമലേഷ് നാഗർകോട്ടി 5 പന്തിൽ 8 റൺസും. ഇനി നമുക്ക് രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് പറയാം. 4 ഓവറിന് ജോഫ്ര ആർച്ചർ 18 റൺസ് മാത്രം വിട്ടു നൽകി ഒരു വിക്കറ്റ് എടുത്തു. അൻകിത് രാജ്പുട്ട് 4 ഓവറിഞ്ഞു 39 റൺസ് വിട്ടു നൽകി ഒരു വിക്കറ്റ് എടുത്തു. 4 ഓവറിഞ്ഞ ടോം കറൻ 37 റൺസ് വിട്ടു നൽകിക്കൊണ്ട് ഒരു വിക്കറ്റ് എടുത്തു. ശ്രേയസ് ഗോപാൽ 43 റൺസ് ആണ് വിട്ടു നൽകിയത്. ശ്രേയസ് ഗോപാലിന് വിക്കറ്റ് ഒന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല. റയാൻ പരാഗ് 1 ഓവർ മാത്രമാണ് എറിഞ്ഞത്. 14 റൺസ് വിട്ടു നൽകി. വിക്കറ്റൊന്നും എടുക്കാൻ റയാൻ പരാഗിന് സാധിച്ചിട്ടില്ല. രാഹുൽ തവാത്തിയ 1 ഓവർ തന്നെയാണ് എറിഞ്ഞതെങ്കിലും 6 റൺസ് മാത്രം വിട്ടു നൽകിക്കൊണ്ട് ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ജയദേവ് ഉനഡ്കട്ട് 2 ഓവറാണ് എറിഞ്ഞത്. 14 റൺസ് വിട്ടു നൽകി. വിക്കറ്റൊന്നും എടുക്കാൻ ജയദേവ് ഉനഡ്കട്ടിനും സാധിച്ചിട്ടില്ല. ജോഫ്ര ആർച്ചറെ തന്നെയാണ് രാജസ്ഥാൻ ബോളിംഗിൽ എടുത്തു പറയേണ്ടത്. കാരണം ജോഫ്ര ആർച്ചർ മാത്രമാണ് എക്കോണമി കുറച്ച് ബോൾ ചെയ്തത്. പിന്നെ രാഹുൽ തവാത്തിയെയും നല്ല രീതിയിൽ തന്നെ കൊടുത്ത 1 ഓവറിൽ ബോൾ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ശരാശരി ബോളിംഗ് മാത്രമാണ് കാഴ്ചവെച്ചത്. ഇനി 2ാം ഇന്നിംഗ്സിലെ കെകെആറിന്റെ ഒരു ബോളിംഗിന്റെ മികവ് തന്നെയാണ് അവിടെ നമ്മൾ കണ്ടത്. ഒരു ബോളർ പോലും അങ്ങനെ മോശം രീതിയിൽ ബോൾ ചെയ്തിട്ടില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെ യുവതാരങ്ങളാണ് ശരിക്കും ഓലെ ജയിപ്പിച്ചത്. ബോളിംഗിലും ഫീൽഡിംഗിലും നല്ല രീതിയിൽ തന്നെയാണ് യുവ ബോളർമാർ പ്രകടനം കാഴ്ചവെച്ചത്. ഓപ്പണിംഗിന് ഇറങ്ങിയ സ്റ്റീവ് സ്മിത്തും ജോസ് ബട്ട്ലറെ ആയിരുന്നു. കഴിഞ്ഞ 2 മത്സരങ്ങളിലും കളിച്ച സ്റ്റീവ് സ്മിത്ത് ആയിരുന്നില്ല ഇന്നത്തെ മത്സരത്തിൽ. വളരെ മോശം ബാറ്റിംഗ് തന്നെയായിരുന്നു. 3 റൺസ് മാത്രം എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഔട്ടായി. പിന്നാലെ എത്തിയ സഞ്ജു സാംസണും ഈ മത്സരത്തിൽ അധികമൊന്നും നേടാനായിട്ടില്ല. സഞ്ജു സാംസണിന് 8 റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ജോസ് ബട്ട്ലറും മറുവശത്ത് നിന്ന് ജോസ് ബട്ട്ലറും ഔട്ടായി. 21 റൺസ് മാത്രമേ ജോസ് ബട്ട്ലറിന് എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് രോബിൻ ഉത്തപ്പ 2 റൺ, റയാൻ പരാഗ് 1 റൺ, രാഹുൽ തവാത്തിയ 16 റൺസ് എന്നിങ്ങനെ ആ ബാറ്റിംഗ് നിര പൂർണമായി തകർന്നിടിഞ്ഞു. പിന്നീട് എത്തിയത് ടോം കറൻ ആയിരുന്നു. ടോം കറൻ അവിടെ നല്ലൊരു കൂട്ടാളിയെ കിട്ടിയില്ല.
നല്ല ബാറ്റ്സ്മാൻമാരെല്ലാം മുൻപേ ഔട്ടായി പോയി. പിന്നീട് ആകെയുള്ള ജോഫ്രി ആർച്ചറാണ്. ജോഫ്രി ആർച്ചറിനും ഈ കളിയിൽ നല്ല രീതിയിൽ കളിക്കാൻ സാധിച്ചിട്ടില്ല. കെകെആർ ബോളിംഗ് രാജസ്ഥാൻ ബാറ്റിങ്ങിനെ ഒതുക്കി എന്ന് തന്നെ പറയണം. ശ്രേയസ് ഗോപാൽ 5 റൺസാണ് എടുത്തത്. ജോഫ്രി ആർച്ചർ 6, അൻകിത് രാജ്പൂട്ട് 9 റൺസ്. പിന്നെ അവസാനം എത്തിയ ജയദേവ് നടക്കട്ട് 7 റൺ. ടോം കർൺ 6 വശത്ത് 54 റൺസ് എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ടോം കർൺ ആ സമയത്ത് ഒരു കൂട്ടാളിയെ കിട്ടിയിരുന്നെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ചിലപ്പോ സൂപ്പർ ഓവറിലേക്കെങ്കിലും കളിയെ കൊണ്ടെത്തിക്കുമായിരുന്നു. കെകെആറിന്റെ ബോളിംഗ് ഫീൽഡിംഗ് മികവ് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ചും കെകെആർ ടീമിലെ യുവതാരങ്ങളായ ശിവം മാവി, കമലേഷ് നാഗർകോട്ടി, വരുൺ ചക്രവർത്തി എന്നിവരാണ് പ്രധാനമായും ഈ രാജസ്ഥാൻ റോയൽസ് ടീമിനെ തകർത്തടിച്ചത് എന്ന് തന്നെ പറയണം. ഇന്ന് നമുക്ക് ഈ കെകെആറിന്റെ ബോളിംഗ് നോക്കാം. ശിവം മാവി 4 ഓവർ 20 റൺസിന് 2 വിക്കറ്റ്. സുനിൽ നരേൻ 4 ഓവർ 40 റൺസിന് 1 വിക്കറ്റ്. പാറ്റ് കമ്മിൻസ് 4 ഓവർ 13 റൺസിന് 1 വിക്കറ്റ്. കമലേഷ് നാഗർകോട്ടി 13 റൺസിന് 2 വിക്കറ്റ്. വരുൺ ചക്രവർത്തി 4 ഓവർ 25 റൺസിന് 2 വിക്കറ്റ്. കുൽദീപ് യാദവ് 3 ഓവർ 20 റൺസിന് 1 വിക്കറ്റ്. ഇങ്ങനെയാണ് കെകെആർ ടീമിന്റെ ബോളിംഗ്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ദിനേശ് കാർത്തിക്കിന്റെ ക്യാപ്റ്റൻസി എന്നാണ്. തുടക്കത്തിൽ ആദ്യ ഓവർ എറിഞ്ഞ സുനിൽ നരേൻ ആയിരുന്നു. സുനിൽ നരേൻ സ്പിൻ ബോളർ ആയതുകൊണ്ട് തന്നെ ആദ്യ ഓവറിൽ 12 റൺസാണ് സുനിൽ നരേൻ വിട്ട് നൽകേണ്ടി വന്നത്. അത് കണ്ട ദിനേശ് കാർത്തിക് അതിനുശേഷം രണ്ടാം ഓവർ മുതൽ 10th ഓവർ വരെ ഫാസ്റ്റ് ബോളർമാരെ വെച്ചുകൊണ്ട് രാജസ്ഥാൻ ബാറ്റിങ്ങിന്റെ മുൻനിരയെ തകർത്തു. ആദ്യത്തെ 5 പേരെ അങ്ങനെ തകർത്തു. അതിനുശേഷം 10th ഓവറിന് ശേഷം പിന്നീട് ഉണ്ടായിരുന്ന ബാറ്റ്സ്മാൻമാർക്കൊന്നും അങ്ങനെ അവസാനത്തേക്ക് ഒരു അടിച്ച് ജയിക്കും ദിനേശ് കാർത്തിക്കിന് അറിയാമായിരുന്നു. അടിക്കാനുള്ള സമയമുണ്ട്, അപ്പൊ അതിന് ബോളും പിച്ചൊക്കെ ഒന്ന് സ്ലോ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള 10 ഓവറുകൾ അവസാന ഓവർ പോലും സ്പിന്നർമാർക്കാണ് കൊടുത്തത്. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യമാണ്. ഈ വിജയം അവർക്ക് ഈ സീസണിൽ ഇനിയുള്ള മത്സരങ്ങളിലേക്ക് സഹായകമാകും. കെകെആർ ടീമിന്റെ ബൌളിംഗ് സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. ബാറ്റിംഗ് നിര കൂടി കുറച്ചുകൂടി ശക്തമായാൽ ഈ സീസണിലെ കപ്പ് കെകെആറിന് തന്നെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് വിചാരിക്കണ്ടാവും ഇപ്പൊ നമ്മള് ഐ പി എൽ തന്നെ ആയിപ്പോയിന്ന്. അങ്ങനൊന്നും വിചാരിക്കണ്ട, മറ്റു വീഡിയോകളും വരും. അപ്പൊ മറ്റു വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മളെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് നിരാശരാവരുത്, വരുന്നുണ്ട്. പക്ഷെ ഐ പി എല്ലും പോവില്ല, അതുകൊണ്ട് ഐ പി എല്ലിലെ സബ്സ്ക്രൈബർമാരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.